ഹലോ അസ്സലാമലൈക്കും. ഞാനിന്ന് നിങ്ങളൊട്ടിಗೆ നല്ലൊരു ഈസി ആൻഡ് ടേസ്റ്റി എനിക്കത്തെ ഫിഷ് ഫ്രൈ റെസിപ്പി ഷെയർ ആക്കിയിട്ടുള്ളേ. നിങ്ങൾ ഹോട്ടലിലെല്ലാം തിന്നിട്ടിക്കുവാർ അതേ ടേസ്റ്റിൽ നിങ്ങൾക്ക് ചുമ ഈസി ആയിട്ട് നിങ്ങൾ ഔത്തുലേ ട്രൈ ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഹോട്ടലിൽ ഇങ്ങനെ മസാല പൗഡർ തണ്ടരല്ലേ, ഇതൊക്കെ സീക്രട്ട് ടിപ്സ് ഞാൻ ചൊല്ലേൻ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ആക്കാൻ ലാസ്റ്റ് തുറന്ന് നോക്കിയെങ്കിൽ ഈ മസാല പൗഡറും പിന്നെ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി എനിക്കത്തെ ഫിഷ് ഫ്രൈ റെസിപ്പി ആക്കാം. എങ്ങനെ ആക്കടെ ചെന്ന് നോക്കുമോ ബറും. ಫಸ್ಟಿಗೆ ನಾನು ಇದು ಕೂಡ ಮಸಾಲೆಗೆ ರೆಡಿ ಹಾಕೋಗು 12 ಮೊಲ എടുത്തോണ്ട് അതിൽ ഒരു ബൗളിಗೆ ഇട്ടിട്ട് നമ്മുടെ വെച്ച് തന്നെ ആഡ് ആക്കിക്കൊണ്ടുള്ള ಅದಕ್ಕೆ വെച്ച് തന്നെ ഇങ്ങനെ ബീത്തിട്ട് മൊത്തം മുളക് നല്ല സോഫ്റ്റ് ആവും. വെച്ച് തന്നെ എന്ത് ബീത്തിരിച്ചെന്നെങ്കിൽ ഞങ്ങൾ മസാല ടേസ്റ്റ് ആകും. പിന്നെ നല്ല കളറും പണ്ട് ഇങ്ങനെ വെച്ച് തന്നെ ആഡ് ആക്കിയിട്ടാകുമ്പോൾ ചുമ്മാ നേരം ബേക്കൊന്നും എന്തില്ല. ഞാനിതൊരു 5 മിനിറ്റ്സ് വെച്ചിട്ട് നോക്കും. 5 മിനിറ്റ്സ് വെച്ചിട്ടാകുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് ഇനി ഇതൊരു ചെറിയ മിക്സി ജാറുകളെല്ലാം ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് ಇದಕ್ಕೆ ನಾನು 1.5 ടീസ്പൂൺ കൊത്തമ്പരി ആഡ് ആക്കിക്കൊണ്ടുള്ളേ. പിന്നെ പാതി ടീസ്പൂൺ ജീരക, 1/4 ടീസ്പൂൺ മഞ്ഞളുടെ പൊടി, അതിന് പിന്നെ ചെറിയ ലിമ്പടത്ര വലിയ പുളി എടുത്തോണ്ട് ഇനി ടേസ്റ്റിಗೆ ಬೇನೆತರ ಉಪ್ಪು ಆ್ಯಡ್ ಹಾಕೋರು. ನಾನಿവിടെ ಕಲ್ಲುಪ್ಪು ಆ್ಯಡ್ ಹಾಕೊಂಡ್ರೆ ಕಲ್ಲುಪ್ಪು ಬದಲು ನಿಮಗೆ പൊടി ಉಪ್ಪು ಬೇನೆಂಗೂ ಆ್ಯಡ್ ಹಾಕೋಲ್ಲ. ನೆಕ್ಸ್ಟ್ ಇದಕ್ಕೆ ನಾನಿവിടെ ತಣ್ಣಿ ನಂಗೆ ಮೊಲ ನೆನೆಯೋ ಬೆಚ್ಚಿನಲ್ಲಿ ಅದೇ ತಣ್ಣೀರ ತೆಲ್ಲು ಆ್ಯಡ್ ಹಾಕಿಟ್ಟು ಇದರ ನೈಸಾയിട്ട് ಗ್ರೈಂಡ್ ಹಾಕಿಟ್ಟು എടുത്തോണ്ട് അതിൽ പിന്നെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ನೆಕ್ಸ್ಟ್ ಗ್ರೈಂಡ್ ಹಾಕಿ ಬೆಚ್ಚನಿಗೆ ಮಸಾಲೆ ಉಂಡಲ್ಲೇ ಅದರ ಎಲ್ಲ ಇಡ್ಲಿ ನಾನು നിങ്ങൾക്ക് എത്ര പേര് നോക്കിയിട്ട് എടുത്തോളൂ. ഞാനിപ്പോൾ ഒരു തെല്ലിതൊക്കെ ആഡ് ആക്കിയിട്ടുള്ളേ. നിങ്ങൾക്ക് ഇതുപോലെ മസാല ആക്കി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ഫ്രിഡ്ജിൽ 1 മന്ത് തോലും സ്റ്റോർ ആക്കി വെക്കുക. ടേസ്റ്റ് എന്ത് ചേഞ്ച് ആവില്ലേ. ഉപ്പ് എല്ലാം ഞങ്ങൾ ഗ്രൈൻഡ് ആക്കുമ്പോൾ ഇട്ടിട്ടിക്കറല്ലേ. ഉപ്പ് മാത്രത്തിൽ ചപ്പ ഒന്നിട്ട് കണ്ടെങ്കിൽ ഇപ്പോൾ മസാല ഇട്ട് കൊടുത്തോണ്ടെങ്കിൽ ആಯ್ತು. ഇത് ഉപ്പ് പുളി ಖಾರ കറക്റ്റ് ഇന്നെങ്കിൽ നല്ല ടേസ്റ്റ് ആവിടെ. ഞാനിവിടെ 2 മുർമീൻ എടുത്തോണ്ടേ. ഇത് 2 മീൻ 1/2 kg ഉണ്ട്. ഇനി നിങ്ങൾക്ക് മുർമീൻ ആവണമെന്നില്ല, ഏതേ മീനും നിങ്ങൾക്ക് ഈ മസാലയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റ് ആവും. പിന്നെ നിങ്ങൾക്ക് ഈ മസാല ഫ്രിഡ്ജിൽ സ്റ്റോർ ആക്കി വെച്ചിട്ട് കണ്ടെങ്കിൽ അർജൻറ്റിൽ ഇരിക്കുമ്പോൾ മീൻ ഫ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഈസി ആയിട്ട് മീൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇനി മീനിಗೆ മസാല കറക്റ്റായിട്ട് താಗ್ಬಟ್ಟೋನು. ಏನಿದ್ರೆ ನಂಗೆ 1 ಅವರ್ ಮ್ಯಾರಿನೇಟ್ ಆಗಿ ಬೇಕಡೆ. വലിയ മീനായത് കൊണ്ടിട്ട് 1 അവർ ಮ್ಯಾರಿನೇಟ್ ആക്കി വെച്ചെങ്കിൽ ഇത് മസാല എല്ലാം കറക്റ്റായിട്ട് ബലിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. ഇപ്പോൾ 1 ಗಂಟೆ ಮ್ಯಾರಿನೇಟ್ ಆಯಿಲ್ പിന്നെ നെക്സ്റ്റ് ഞാനിത് ഫ്രൈ ആക്കുക. ഒരു തവത്തിക്ക് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ആഡ് ആക്കിയിട്ടുണ്ടല്ലേ. കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും ആഡ് ആക്കാം. നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് ആവുന്നുണ്ട് കണ്ടിങ്ങുണ്ടല്ലേ. കോക്കനട്ട് ഓയിൽ ഫ്രൈ ആക്കിയെങ്കിൽ നല്ല ടേസ്റ്റ് ആവും. ഇനി ഇത് ഗ്യാസ് ആയത്ര ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞങ്ങൾ മീനിൻ്റെ ഫ്രൈ ആക്കണം. ഹൈ ഫ്ലെയിമിലാവട്ടെ മീഡിയം ഫ്ലെയിമിൽ ബേക്കണ്ട. ഇത് ചുമ വലിയ മീനായത് കൊണ്ടിട്ട് ഞാൻ ഗ്യാസ് ആയത്ര ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കറിഞ്ഞിട്ട് പോകണ്ടു, വേവില്ല. അതൊക്കെയായിട്ട് ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് കണ്ടെങ്കിൽ ഗ്യാസ് ആയത്ര ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കേണ്ടി നല്ലേ. ഇപ്പോൾ ഞാൻ 5 മിനിറ്റ്സ് ഇതിന് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തോണ്ട് ഒരു സൈഡ് നല്ല കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് നോക്കറോ. ഇനി ഇതിൽ ടർൺ ആക്കിയിട്ടിട്ട് ഇന്നൊരു സൈഡ് സെയിം അതേപോലെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ 5 മിനിറ്റ്സ് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. ഇന്ന് കാരണം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാണ്ട് ഫസ്റ്റായിട്ട് കണ്ടിട്ടുള്ളാരാ പ്ലീസ് ഇപ്പം പോയിട്ട് സബ്സ്ക്രൈബ് ആക്കോറോ. ಅದರ ಮುಟ್ಟತ್ತಲೇ ಬೆಲ್ ಬಟನ್ ಕ್ಲಿಕ್ ಹಾಕಿಂಗೆ ನಾನು ನನ್ನ ಚಾನಲ್ ಇದೇ ಪೊರೆ ಬೇರೆ ಬೇರೆ ಕುಕ್ಕಿಂಗ್ ವಿಡಿಯೋ ಶಾಪಿಂಗ್ ವಿಡಿಯೋ ವ್ಲಾಗ್ ಎಲ್ಲ ಅಪ್ಲೋಡ್ ಹಾಕಿಕೊಂಡಿಕ್ಕಡೆ. അപ്പോൾ ನಾನು ಇಡ್ರ ವಿಡಿಯೋത്തെ ಫಸ್ಟ್ ನೋಟಿಫಿಕೇಶನ್ ನಿಂಗೆ ಬಂದು ನೆಕ್ಸ್ಟ್ നിങ്ങൾക്ക് മീൻ ഫ്രൈ ആക്കിയെങ്കിൽ ഇതേപോലെ ഹോം മെയ്ഡ് മസാല തയ്യാറാക്കിയിട്ട് ഫ്രൈ ആക്കി നോക്കോರು. നല്ല ടേസ്റ്റ് ആവും. ಅವತ್ತಲಂತೂ ಎಲ್ಲರಿಗೂ ചുമ്മാ ಇಷ್ಟ ಆവും. നിങ്ങൾ ട്രൈ ആക്കി കണ്ടെങ്കിൽ എങ്ങനെ അടിച്ചു ಅಂತ నాకు മറക്കണ്ട് കമൻസിൽ തെരിപ്പാട്ടോರು. എനിതിപ്പോൾ നോക്കോರು 2 സൈഡ് നല്ല കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് ഇത്ര ഫ്രൈ ആയെങ്കിൽ മയ്യാവും. 2 സൈഡ് ഞാൻ 5 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തോണ്ട് എനിതിങ്ങനെ വെച്ചേക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ബാലഡയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ബാലഡയുടെ ഫ്ലേവറിനൊട്ടിക്ക് നല്ല ടേസ്റ്റ് ആവും ഇതും. ഇനി ഹോട്ടലിൽ ഫിഷ് ഫ്രൈ ഒട്ടിക്ക് നല്ലൊരു മസാല പൗഡർ തണ്ടരല്ലേ, അത് എങ്ങനെ ആക്കി ചെന്നിട്ട് ഞാൻ അതൊക്കെ സീക്രട്ട് ടിപ്സ് ചൊല്ലിട്ടെ നോക്കറു. ഞാനിവിടെ മീൻ ഫ്രൈ ആക്കിയ ഓയിലുണ്ടല്ലേ അതേ ഓയിൽ ഞാനിದಕ್ಕೆ എക്സ്ട്രാ ഓയിൽ എന്തും ആഡ് ആക്കില്ല. ഞങ്ങൾ ഫസ്റ്റ് ಗ್ರೈಂಡ್ ಆಕಿ വെച്ചെനിക്കത്തെ മസാല ഉണ്ടല്ലേ അതിൽ ഞാനിവിടെ ಈ ഓയിലിಗೆ ನಾನು 2 ಟೇಬಲ್ ಸ್ಪೂನ್ ಆ್ಯಡ್ ಹಾಕಿಕೊಂಡುಳ್ಳೆ. ಇದಕ್ಕೆ ಸೀಕ್ರೆಟ್ ಟಿಪ್ಸ್ ಎಂದರೆ ಗೊತ್ತುಂಡ ഇതിപ്പോൾ ആഡ് ആക്കരുത്. 2 ടീസ്പൂൺ അരിയുടെ പൊടി ആഡ് ആക്കിയിട്ടാകുമ്പോഴത്തേനല്ലേ നല്ല ക്രിസ്പി ആയിട്ട് ഞങ്ങൾക്ക് മസാല പൗഡർ റെഡി ആക്കിയിട്ട് എടുക്കുകയാടും. ഇനി ഗ്യാസ് ആയത്ര ലോ ഫ്ലെയിമിലേക്കാട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കാലി കറിഞ്ഞിട്ട് പോകണ്ട. അതൊക്കെയായിട്ട് ഗ്യാസ് ആയത്ര ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിന് നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ കൈ വിടാണ്ട് നല്ല മിക്സ് ആക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തോണ്ടെങ്കിൽ ആಯ್ತು. ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് പറയുമ്പോഴത്തേക്കും നെക്സ്റ്റ് ഞാനിത് കൂടെ ഉപ്പ് ആഡ് ആക്കിയിട്ടുള്ള ഉപ്പ് നോക്കിയിട്ടിടോರು. ഞങ്ങൾ മുളക് ഗ്രൈൻഡ് ആക്കുമ്പോഴത്തും ഉപ്പ് ആഡ് ആക്കിയിട്ട് ഇക്കട.
ഞാനിപ്പോൾ ഇതിലൂടെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റ്സ് ഫ്രൈ ആക്കിയിട്ട് എടുത്തോണ്ട് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് റെഡി ആയിട്ട് നിങ്ങൾ ഹോട്ടലിലെല്ലാം എങ്ങനെ മസാല പൗഡർ എടുത്തോണ്ട് അതേ ടേസ്റ്റിൽ നിങ്ങൾക്ക് ഔത്തിൽ ചുമ്മാ ഈസി ആയിട്ട് ആക്കിയിട്ട് എടുക്കാം. നോക്കിയല്ലേ എത്ര ഈസി ആയിട്ട് ഹോട്ടലിലെ ടേസ്റ്റിൽ ഞാൻ ഫിഷ് ഫ്രൈയും പിന്നെ ಅದಕ್ಕೆ മസാല പൗഡർ ಹಾಕಿರಂಟು ഇണ്ടത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ಖಂಡಿತ ಇಷ್ಟ ಬೇಕಡೆ ಇಷ್ಟ ಕಂಡೆ ಪ್ಲೀಸ್ ಲೈಕ್ ಹಾಕೋರು അങ്ങനെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിಗೆ എല്ലാവർക്കും ഷെയർ ആക്കോರು. ഇനി ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോത്തിൽ കിട്ടുക.